म्यूजिक അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. മീറ്റിംഗ് പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ 15 പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയണം സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല. ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടി തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ നാളെ ആവട്ടെ. ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ സംവിധായകൻ, തിരിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ്, ആ സംവിധായകൻ എനിക്ക് ഇനി മതിയായിട്ടില്ലല്ലേ, തിലകൻ ചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു. തിലകൻ ചേട്ടൻ്റെ എന്തോ ശുണ്ഠി കണ്ടായിരിക്കാം പുള്ളിക്ക് കൺട്രോൾ. തിലകൻ ചേട്ടനെ വിളിച്ച് സമാധാനിപ്പിച്ചു. ഞാൻ ആ സംവിധായകനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും സീനിയറായി നടൻ എന്ത് ശുണ്ഠി കാണിച്ചാലും നിങ്ങൾ പറയും മുതലെടുക്കണേ സജി പറഞ്ഞു ശരിയല്ല, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ സംവിധായകന്റെ വാശി ഇപ്പോഴും ഉണ്ട് എന്നോടെ കരുതില്ല. അദ്ദേഹം ഒന്നും വലിയ സംഘടന വഴി തങ്ങില്ല. ഇതങ്ങനെ അല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ. ഈ റിപ്പോർട്ട് പുറത്തു വിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് ഇപ്പോൾ ബോധ്യമാകുന്നു. അതിനകത്തെ 15 പവർ ഗ്രൂപ്പാണ് അതിന്റെ കാരണം. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും എനിക്കറിയാം. ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘടന മതി മലയാള സിനിമയ്ക്ക് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈശ്വര ഇനി എന്ത് ചെയ്യും, ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടത്തില്ല. അതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തവർ ഉള്ളിങ്ങനെ പത്രത്തിൽ പേര് വരാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നു, അതിലൊന്നും കാര്യമില്ല. ഹേമ കമ്മീഷൻ പറയാത്ത പേര് ഞാൻ പറഞ്ഞ് പുളവാക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രി ആയിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത് കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രി ആയിരിക്കും. കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഒരു പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്, കാരണം ഒരുപാട് പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പം അങ്ങനെ ഒഡീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും ഒഡീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടെ ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്.